എല്ലാവർക്കും ലിറ്റിൽ ബേബി ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ആൻഡ് കുക്കിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഒരു ചക്ക റെസിപ്പിയാണ്. എല്ലാവർക്കും ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ഒരു വിഭവമാണല്ലോ ചക്ക. ഞാനിവിടെ ഇടിച്ചക്കയാണ് എടുത്തിരിക്കുന്നത്, അതായത് ചെറിയ ചക്ക. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് പറയുന്നത്. ആദ്യം തന്നെ ഇതെങ്ങനെയാണ് ക്ലീൻ ആക്കി എടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യം ഇതിൻ്റെ തൊലിയും പശയും കളഞ്ഞൊന്ന് കഴുകിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായി വൃത്തിയാക്കി കഴുകി അരിഞ്ഞെടുത്തതാണ്. ഒരു മീഡിയം സൈസിൽ വേണം നമുക്കിതിനെ അരിഞ്ഞെടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇവ ചേർക്കാം. ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി അരച്ചതാണ്. പിന്നെ ഒരു മുട്ട കൂടി നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് വേണ്ടത് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മൈദയുമാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് എണ്ണ ചൂടാക്കി എടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഈ കൂട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി പൊരിച്ചെടുക്കാം. ഒരു പ്രത്യേക ഫ്ലേവർ നമുക്ക് കിട്ടും കറിവേപ്പില ഇടുന്ന സമയത്ത്. ഇനി നമുക്കൊരു ബ്രൗൺ കളർ കിട്ടുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നന്നായി പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ബ്രൗൺ കളറായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ഈവനിംഗ് സ്നാക്കായിട്ടും ചോറിൻ്റെ കൂടെയും ഒക്കെ നല്ല ചൂടോടെ കൂടി സെർവ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ.
കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും ഇഷ്ടമാകും. ട്രൈ ചെയ്തവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ.